ഈശ്വമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനങ്ങളിലേക്ക് അവർക്കും വീണ്ടും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമുക്കില്ലാത്തതും നമുക്കുണ്ടായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നതും ബൈബിളിലുടനീളം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം എന്നുള്ളത്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ അനേകം അവയവങ്ങളുണ്ട്. എന്നാൽ ഹൃദയം, ഹാർട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. ഇതുപോലെ തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ഹാർട്ട് വചനമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള വചനമാണ് നിയമാവർത്തനം 6:4. ആ വചനം എങ്ങനെയാണ്? ഇസ്രായേലെ കേൾക്കുക, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കണം. ഞാൻ നൽകുന്ന ഈ കൽപ്പനകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിലൊരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും ധരിക്കണം. അതായത് 24 hours 24 മണിക്കൂറും നമ്മൾ പറയണം, പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കണം, മക്കളെ പഠിപ്പിക്കണം, കിടക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ. അതായത് അത്ര പ്രാധാന്യമുണ്ട് ഇത്. നമ്മുടെ ഉള്ളിൽ ഒന്നും ദൈവത്തോട് സ്നേഹമില്ല. ഈ സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ ഉടനീളം ഇതിങ്ങനെ ആവർത്തിക്കുന്നത്. നമുക്കറിയാം, ഈശോ തന്നെ സുവിശേഷങ്ങൾ ഇതിങ്ങനെ ആവർത്തിക്കുന്നുണ്ട്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോട് സ്നേഹിക്കണം. നമ്മൾ അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത് തന്നെ ഇതാണ്. ഈശോ അങ്ങോട്ട് സ്നേഹം വേണം. ഈശോ എന്ന് പറയുമ്പോൾ കണ്ണു നിറഞ്ഞ സ്നേഹം വേണം. ഈശോ എന്ന് പറയുമ്പോൾ ചങ്ക് പൊടിയുന്നൊരു സ്നേഹം വേണം. നമ്മളത് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ഒരു കാര്യമാണിത്. നമ്മൾ കുമ്പസാരിക്കുന്നതിന് മുമ്പ് മനസ്താപകരണം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനായ ഈശോ, അങ്ങനെ ഒരു സ്നേഹം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിച്ച് കഴിയുമ്പോൾ ശിഷ്യന്മാരെയും കൂട്ടി മറുകരയ്ക്ക് പോകുന്നുണ്ട്. പക്ഷെ ജനക്കൂട്ടം ഈശോയ്ക്ക് മുൻപേ കരയിലൂടെ ഓടി അവിടെ എത്തി. അപ്പോൾ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? ഇന്ന് നമ്മളോടും ഈശോ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? ഒത്തിരി തീർത്ഥാടന ആലയങ്ങളിൽ അനേക മക്കൾ പോകുന്നുണ്ട്. അവിടെയെല്ലാം പോകുമ്പോൾ നമ്മുടെ ഉള്ളിലെ അങ്ങോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന കാരണത്തിന്റെ കാരണം എന്താണ്? അത് ഈശോയുടെ സ്നേഹമാണോ? ഈശോ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? എന്നിട്ട് അവരോട് അന്ന് പറയുന്നുണ്ട്, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. ഈശോയുടെ സങ്കടമാണ് അന്ന് ഇന്നും അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ട് അന്വേഷിക്കുന്ന ജനത. അപ്പം എന്ന് പറഞ്ഞാൽ ബൈബിളിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഷയിൽ ഈ ജീവിതത്തിന് മാത്രം ഉപയോഗിക്കപ്പെടുന്നതും നിത്യജീവിതത്തിലേക്ക് ഉപകാരപ്പെടാത്ത കാര്യത്തെ നമുക്ക് അപ്പം എന്ന പദം കൊണ്ട് അർത്ഥമാക്കാം. അപ്പം ഇത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രം, നിത്യജീവിതത്തിലേക്ക് നമ്മളെ സഹായിക്കുന്നില്ല. ഈ അപ്പത്തിനു വേണ്ടി ഈശോയെ തേടരുതെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിത്യജീവിതത്തിലേക്ക് നമ്മളെ നയിക്കാനാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കിട്ടും എന്നാണ് ഈ അപ്പത്തെക്കുറിച്ച് ഈശോ പറഞ്ഞത്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കും, അതോടൊപ്പം മറ്റുള്ളവരെല്ലാം നിങ്ങൾ കൂട്ടിച്ചേർത്തരും. നമ്മളിപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത് ഈശോ കൂട്ടിച്ചേർത്തരും എന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ അലഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇടയനെ നമുക്ക് വേണ്ട, പക്ഷെ ഇടയന്റെ കയ്യിലെ ഇല തേടി അണയുന്ന ഒരു അജഗണങ്ങളായി നമ്മൾ മാറിയിട്ടില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതല്ലേ. മാൽക്കം മർഗ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ ഇന്ത്യയിൽ വന്നു. അദ്ദേഹം ഇന്ത്യയിൽ വന്നതിന് ഉദ്ദേശം കൽക്കട്ടയിൽ വന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ എന്നും വിളിക്കപ്പെട്ടിരിക്കുന്ന മദർ തെരേസയെ സന്ദർശിച്ച് അമ്മയെക്കുറിച്ച് ഒരു പുസ്തകം എഴുതുക എന്നുള്ളതായിരുന്നു. ഒത്തിരി മുൻവിധികളോടുകൂടിയാണ് ഇദ്ദേഹം കൽക്കട്ടയിൽ എത്തിയത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ സകല മുൻവിധികളെയും തകർത്ത് കളയുന്നൊരു കാഴ്ച അന്ന് അദ്ദേഹം കണ്ടു. പഴുത്തൊലിക്കുന്ന വർണ്ണങ്ങളോട് കൂടിയ ഒരു രോഗിയെ അമ്മ ഇങ്ങനെ ശുശ്രൂഷിക്കുകയാണ്. അതായത് ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്ന അതേ സ്നേഹത്തോടെ, അതായത് ഗ്ലൗസ് പോലും ഇടാത്ത കൈകൾ കൊണ്ടാണ് പുഴുവൊക്കെ ഇങ്ങനെ ചലിക്കുന്ന ശരീരത്തിൽ പുഴുക്കളെ മാറ്റി തുടച്ച് വൃത്തിയാക്കി ഈ രോഗിയെ കൊണ്ട് കിടത്തുന്നത് കണ്ടപ്പോൾ മാൽക്കം അമ്മയോട് പറഞ്ഞു, സിസ്റ്റർ, $10,000 കോടി തരാമെന്ന് പറഞ്ഞാലും മാൽക്കത്തിന് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം മദർ സ്നേഹത്തോടെ മാൽക്കത്തോട് പറഞ്ഞു, മാൽക്കം, $10,000 കോടി തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങളും ഇത് ചെയ്യില്ല. അപ്പം ചെയ്യുന്നതോ? മറുചോദ്യം വരും, അപ്പം ചെയ്യുന്നതോ? അമ്മ പറഞ്ഞു, മാൽക്കം, യേശുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏതൊരു ആത്മീയകാര്യം ചെയ്യുമ്പോഴും, പള്ളി വരുമ്പോഴും, പ്രാർത്ഥിക്കുമ്പോഴും, കൊന്തയിലുമ്പോഴും, ഏത് ആത്മീയകാര്യം ചെയ്യുമ്പോഴും നമ്മളെ പ്രചോദിപ്പിക്കുന്നതിൻ്റെ കാരണം ഈശോയുടെ സ്നേഹമായിരിക്കണം. നമ്മളത് ആഗ്രഹിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവേ, ഒരു സ്നേഹം നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. കണ്ണ് നിറയുന്ന, ചങ്ക് പൊടിയുന്ന ഒരു സ്നേഹം ഈശോയോട് നമുക്ക് വേണം. നമ്മളിത് പ്രാർത്ഥിച്ചാൽ ഈശോ നമ്മളിലൂടെ നിക്ഷേപിക്കും. നമ്മൾ പള്ളിയിലൊക്കെ എന്നും പോകുന്നുണ്ട്. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതന്നെ നമ്മളിങ്ങനെ ചൊല്ലുന്നത്, അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരുപ്പിടം ഒരുക്കിടാം, ഗുരുവിന് സ്നേഹമൊടിയാകം തിരുമുൻപാകെ അണച്ചിടാം. ഗുരു നമ്മോട് കാണിച്ച സ്നേഹം, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിക്കുക മാത്രമല്ല, അത് കാണിച്ച് ജീവിച്ചു തന്ന ഒരു ഗുരു. അതുകൊണ്ട് ആ ഒരു സ്നേഹം നമുക്ക് വേണം. ഈശോ നമ്മോട് കാണിച്ച സ്നേഹം, അതേ സ്നേഹം ബലിക്കണയുമ്പോൾ നമുക്ക് ഉണ്ടാവണമെന്നാണ് ഈ ഭാഗം പാടുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്.
നമ്മൾ അറിഞ്ഞോ അറിയാതൊക്കെ ഇത് പാടിപ്പോകുന്നുണ്ട്. വീണ്ടും കാഴ്ച സമയം നമ്മൾ പാടും, കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, മിശിഹ കർത്താവിൻ തിരുമൈ നിണവുമിത പാവന ബലിപീഠെ സ്നേഹഭയങ്ങളോട് അണയുക. നാം സ്നേഹഭയങ്ങളോടെ അണയണം വിശുദ്ധ കുർബാനയ്ക്ക്. പിന്നീട് വിശുദ്ധ കുർബാനയുടെ മധ്യേ വെച്ച് നമ്മൾ പരസ്പരം സമാധാനം ആശംസിക്കും. അതിനു മുൻപ് ആശംസിക്കുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരക്തങ്ങളാകുന്ന ദിവ്യ രഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ കാരുണ്യത്താൽ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ ഉണ്ടാവും. വിശുദ്ധ കുർബാനയ്ക്ക് വരെ നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവണം. വിശുദ്ധ കുർബാന എന്നാൽ ഏത് ആത്മീയകാര്യം ചെയ്യുമ്പോഴും, നിസ്സാരം ബൈബിൾ വായിക്കുമ്പോഴാണ് പോലും, ഏത് ആത്മീയകാര്യം ചെയ്യുമ്പോൾ പ്രാർത്ഥന വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടത് സ്നേഹമാണെന്ന് നമ്മൾ വചനം പഠിപ്പിക്കുകയാണ്. ഞാൻ സ്വർഗ്ഗം ഇറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. രക്ഷകൻ ഈശോ തൻ ശിഷ്യരെ അറിയിച്ച ദിവ്യ രഹസ്യമിത, സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകിയിടും അപ്പം ഞാൻ, സ്നേഹമോടെന്നെ കൈക്കൊള്ളുവാൻ എന്നിൽ നിത്യം ജീവിക്കും. സ്നേഹത്തോടെ എന്നെ കൈക്കൊള്ളുവോ, ഞാൻ നിങ്ങളിൽ ജീവിക്കും എന്നാണ് പറയുന്നത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 21:15 ഈശോ ശിമിയോൻ പത്രോസ് ചോദിക്കുകയാണ്, യോഹന്നാന്റെ പുത്രനായ ശിമിയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നോടും നിങ്ങളോടും നമ്മളോട് ഈശോ ചോദിക്കുന്നത്, നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് നമ്മളോട് ഈശോ ചോദിക്കുന്നുണ്ട്. പാപിനിയായ ഒരു സ്ത്രീ വന്ന് ഈശോയുടെ പാദങ്ങൾ കണ്ണുനീരുകൊണ്ട് കഴുകി തലമുടി കൊടുത്ത് തുടയ്ക്കുന്നുണ്ട്. അപ്പം ആ ഫരിസേയൻ ചോദിക്കുകയാണ്, ഇവൾ ഏത് തരക്കാരിയാ? ഈശോ ഒരു പ്രവാചകനായിരുന്നെങ്കിൽ ഇവൾ ഏത് തരക്കാരിയും തിരിച്ചറിയുമല്ലോ എന്നൊരു ചിന്ത അയാളുടെ ഉള്ളിലുണ്ടാകുമ്പോൾ ഈശോ ഫരിസേയനോട് പറയുന്നുണ്ട്, ഇവരുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. വിശുദ്ധ ലൂക്കാ സുവിശേഷം 7:47. 91 സങ്കീർത്തനം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് അതിന്റെ 14 വാക്യത്തിൽ ഇങ്ങനെ പറയും, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. പ്രഭാഷകന്റെ പുസ്തകം 47:8 ദാവീദ് രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, അവൻ പൂർണ്ണ ഹൃദയത്തോടെ സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം 14:21 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കും, എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാകാതെ പോകുന്നത് ദൈവത്തെ സ്നേഹിക്കാത്തതുകൊണ്ടാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണ് ഇതിന്റെ വെളിപാടുകൾ ഈശോ പറഞ്ഞു തരുന്നത്. അതാണ് നമ്മൾ ഈ വചനത്തിൽ മനസ്സിലാക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ പിതാവ് സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കും, എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. ഇത് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ അവനെ അറിയണം, എന്നാൽ ദൈവത്തെ സ്നേഹിച്ചാലേ അറിയാൻ പറ്റൂ. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ അവനെ അറിയണം, എന്നാൽ ദൈവത്തെ നമുക്ക് സ്നേഹിച്ചാലേ അറിയാൻ പറ്റൂ. ദൈവത്തെ സ്നേഹിക്കുന്ന പറഞ്ഞാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നർത്ഥം. ജോബിന്റെ പുസ്തകം 22:24 സ്വർണത്തെ പൊടിയിലും ഓഫീർ പൊന്നിനെ നദീതടത്തിലെ കല്ലുകൾക്കിടയിലും എറിഞ്ഞു കളയുമെങ്കിൽ, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച വെള്ളിയുമാകുമെങ്കിൽ, നീ സർവശക്തനിൽ ആനന്ദിക്കുകയും ദൈവത്തിന് നേരെ മുഖമുയർത്തുകയും ചെയ്യും. സർവശക്തൻ, അതായത് ഭൂമിയിലെ സ്വർണ്ണമൊക്കെ നമുക്ക് വിലപിടിപ്പതിന് പകരം അതിനെ എറിഞ്ഞു കാണണം. കാരണം ഹൃദയത്തിൽ ദൈവം ഒരു സ്വർണമായി വിലപിടിപ്പുള്ളതായി മാറുമെങ്കിൽ എന്നാണ് ഈ വചനം തന്നെ സൂചിപ്പിക്കുന്നത്. ജോഷുവയുടെ പുസ്തകം 21:11 അതുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുന്നതിൽ നിങ്ങൾ ഉത്സുകരായിരിക്കണം. നിയമാവർത്തന പുസ്തകം 10:12 ഇസ്രായേലെ, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നിങ്ങൾ അവിടുത്തെ ഭയപ്പെടുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ സ്നേഹിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും അവിടുത്തെ സേവിക്കുകയും നിങ്ങളുടെ നന്മയ്ക്കായി ഞാൻ നൽകുന്ന കർത്താവിന്റെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കുകയും ചെയ്യുക എന്നതല്ലാതെ എന്താണ്? നിയമാവർത്തനം 11:1 നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നും സ്നേഹിക്കുകയും അവിടുത്തെ അനുശാസനങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും ചെയ്യുവിൻ. നിയമാവർത്തനം 30:6 നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോട് സ്നേഹിക്കുന്നതിനും അങ്ങനെ നീ ജീവിച്ചിരിക്കേണ്ടതിനു വേണ്ടി അവിടെ നിന്റെ മക്കളുടെ ഹൃദയ കവാടം തുറക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ആദ്യത്തെ ഒരു അത്ഭുതമുണ്ട്. എൻ്റെ ബാല്യകാലത്ത് എൻ്റെ പെങ്ങളുടെ ചെറുപ്പത്തിൽ ഒത്തിരി അരിമ്പാറ കൂട്ടങ്ങളുണ്ടായിരുന്നു. സിസ്റ്റർ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് ടാൻസാനിയയിലാണ്. കുഞ്ഞുനാളിൽ പെങ്ങളുടെ കാലം മുഴുവൻ അരിമ്പാറ കൂട്ടങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ നഴ്സറിയിൽ പഠിക്കുന്ന കാലത്ത് 1-ലോ 2-ലോ ഒക്കെ പഠിക്കുന്ന കാലത്ത് ജോസിറ്റ എന്ന് പറഞ്ഞ സിസ്റ്റർ ഒരു കുർബാന പുസ്തകം വലുപ്പമുള്ള 4 പേജുകളുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകം, അൽഫോൻസാമയോടുള്ള ഒരു പ്രാർത്ഥനാ പുസ്തകം പെങ്ങളുടെ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, മോൾ ഇതിപ്പോൾ ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി, അരിമ്പാറ മുഴുവൻ പൊഴിഞ്ഞു പോകുന്നു പറഞ്ഞു. അപ്പം അങ്ങ് കുഞ്ഞുങ്ങളായതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുമായിരുന്നു. ഇന്നാണെങ്കിലും വിശ്വസിക്കില്ല. ഇന്നാണെങ്കിൽ ചോദിക്കും ചിലപ്പം, പിന്നെ പ്രാർത്ഥിച്ചാൽ പോവെങ്കിൽ രോഗത്തിന് എന്തിനാ ഹോസ്പിറ്റലിൻ്റെ ആവശ്യം, പ്രാർത്ഥിച്ചാൽ പോരെ എനിക്ക് ഒരുപക്ഷെ ഇന്ന് ചിന്തിക്കുമായിരിക്കും. പക്ഷെ അന്ന് കുഞ്ഞായിരുന്നുകൊണ്ട് അത് വിശ്വസിച്ചു പ്രാർത്ഥിച്ചു എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ അരിമ്പാറ മുഴുവൻ പൊഴിഞ്ഞുപോയി. ഒരു അരിമ്പാറ പോലും ഇല്ലാതെ
എരിമ്പാറുകൾ മൊത്തം പൊഴിഞ്ഞു പോയത് ഞാൻ എൻ്റെ ബാല്യത്തിൽ ഓർക്കുന്നുണ്ട്. അൽഫോൻസാമ്മയോട് ചൊല്ലിയൊരു പ്രാർത്ഥനയാണ്. അന്ന് ഞാനും ആ പ്രാർത്ഥന പഠിച്ചതാണ്. ആ പ്രാർത്ഥന വളരെ മനോഹരമാണ്. അത് അൽഫോൻസാമ്മ ചൊല്ലിയ പ്രാർത്ഥന എന്നാണ് പറയപ്പെടുന്നത്. ഓ ഈശോനാഥ, അങ്ങേ ദിവ്യഹൃദയിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ. സ്നേഹിക്കപ്പെടുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും എന്നെ വിമുക്തനാക്കണമേ. കീർത്തിയും ബഹുമാനം സമ്പാദിക്കണമെന്നുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഒരു പരമാണുവും അങ്ങേ ദിവ്യഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലെ ഒരു പൊരിയും ആകുന്നത് വരെ എന്നെ എളിമപ്പെടുത്തണമേ. സൃഷ്ടികളിൽ എന്നെ തന്നെയും മറന്നുകളയുന്ന അനുഗ്രഹം എനിക്ക് നൽകണമേ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാധുര്യമായ എൻ്റെ ഈശോയെ, ലൗകിക ആശ്വാസങ്ങളെല്ലാം എനിക്ക് കൈപ്പായി പകർത്തണമേ. നിധിസൂരനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യ കതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ ശുദ്ധീകരിച്ച് നിന്റെ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ നിന്നോടൊന്നിപ്പിക്കണമേ. ആമേൻ. ഇങ്ങനെയായിരുന്നു പ്രാർത്ഥന. നിന്റെ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ നിന്നോടൊന്നിപ്പിക്കണമേ. ആമേൻ. വളരെ മനോഹരമായ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ അവസാനം അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ അങ്ങയുടെ സ്നേഹത്താൽ എരിയിച്ച് എന്നെ നിന്നോടൊന്നിപ്പിക്കണമേ എന്ന്. നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റണം. ഈശോയെ അങ്ങയുടെ സ്നേഹം എൻ്റെ ഹൃദയം നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹം കൊണ്ട് വേണം എല്ലാ ആത്മീയകാര്യം ചെയ്യാനെന്ന് പ്രാർത്ഥനകളോടെ ഈ വചനത്തിലൂടെയൊക്കെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നു. ആമേൻ.